കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം പ്രാരംഭമായി അറിയിക്കട്ടെ. കർത്താവിൽ പ്രിയമുള്ളവരെ, നാം വീണ്ടും ഒരുമിച്ച് കാണുവാൻ, ഈ ടി വി സ്ക്രീനിലൂടെ നിങ്ങളുടെ ഭവനത്തിൽ എത്തിച്ചേരുവാൻ സർവശക്തനായ കർത്താവ് ഒരവസരം കൂടെ തന്നിരിക്കുകയാണ്. നമ്മുടെ ആയുസ്സിൽ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ ദിവസം നമുക്ക് കാണുവാൻ കർത്താവ് സഹായിച്ചു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് നമ്മുടെ പുതിയ ദിവസം ആരംഭിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. തിരുവചനം പഠിക്കുവാൻ നിങ്ങൾ കാണിച്ചിരിക്കുന്ന നല്ല മനസ്സിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാം. എല്ലാവരും വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കണമെന്ന് ദൈവസ്നേഹത്തിൽ ഓർപ്പിക്കുന്നു. കഴിഞ്ഞ 21 എപ്പിസോഡുകളായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അതിപ്രധാനമായൊരു വിഷയമാണ് തിരുവചനത്തിലെ ഭാഗ്യവാന്മാർ. നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരായി മാറുവാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന വിവിധ തരത്തിലുള്ള ഭാഗ്യവാന്മാരെ പറ്റിയാണല്ലോ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചത് ശബത മുറുകെ പിടിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇന്നത്തെ എപ്പിസോഡിലും നമ്മൾ ചിന്തിക്കുന്നത് അതേ വിഷയത്തിൻ്റെ തുടർച്ചയാണ്. ശബത മുറുകെ പിടിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 56 അധ്യായം അതിൻ്റെ 2 വാക്യം. യെശയ്യാവ് 56:2. അവിടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ശബതിനെ അശുദ്ധമാക്കാതെ പ്രമാണിച്ച് ദോഷം ചെയ്യാത്തവണ്ണം തൻ്റെ കൈ സൂക്ഷിച്ചും കൊണ്ട് ഇത് ചെയ്യുന്ന മർത്യനും ഇത് മുറുകെ പിടിക്കുന്ന മനുഷ്യനും ഭാഗ്യവാൻ. ദൈവത്തിന് സ്തോത്രം. അപ്പം ശബതിനെ അശുദ്ധമാക്കാതെ പ്രമാണിച്ച് ദോഷം ചെയ്യാത്തവണ്ണം തൻ്റെ കൈ സൂക്ഷിച്ചും കൊണ്ട് ഇത് ചെയ്യുന്ന മർത്യനും ഇത് മുറുകെ പിടിക്കുന്ന മനുഷ്യനും ഭാഗ്യവാൻ. വിശുദ്ധ വേദപുസ്തകം അനേക വിധത്തിലുള്ള ഭാഗ്യവാന്മാരെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ അവയിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനായ ഒരു ഭാഗ്യവാനാണ് ശബത മുറുകെ പിടിക്കുന്ന ഭാഗ്യവാൻ. അറിഞ്ഞും അറിയാതെയും അനേകർ ഈ ഭാഗ്യത്തെ മുറുകെ പിടിക്കാതെ കർത്താവിൻ്റെ കാലഘട്ടത്തിലുള്ള പരീശന്മാരെ പോലെ ദൈവവ്യവസ്ഥയോട് മറുതലിച്ച് കയ്യെത്തം ദൂരത്തുള്ള മഹാഭാഗ്യത്തെ തട്ടിക്കളഞ്ഞിട്ട് ലോകം വെച്ചു നീട്ടിയിരിക്കുന്ന പലതിൻ്റെയും പിന്നാലെ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇവിടെ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ചിന്തിക്കുക, ഇന്നത്തെ ലോകത്തിൽ പല വിധത്തിലുള്ള ആരാധനക്കാരുണ്ട്. ചില ആളുകൾ ക്രിസ്തീയ ലോകത്തിലേക്ക് നോക്കിയാൽ ചില ആളുകൾ ആഴ്ചവട്ടത്തിൻ്റെ 7 ദിവസമാകുന്ന വിശുദ്ധ ശബതിൽ, അതായത് ശനിയാഴ്ച, ദൈവത്തെ ആരാധിക്കുന്നു. മറ്റൊരു കൂട്ടർ ആഴ്ചവട്ടത്തിൻ്റെ 1 ദിവസമാകുന്ന ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുന്നു. അപ്പം 2 വിഭാഗത്തിലുള്ള ആരാധനക്കാരെ ഇന്നത്തെ ക്രിസ്തീയ ബോളത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 1, വിശുദ്ധ ശബതിൽ ദൈവത്തെ ആരാധിക്കുന്നവരും 2, ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുന്നവരും. ഇത് രണ്ടും ഒരുപോലെ ശരിയാണ് എന്ന് പറയുവാനായിട്ട് നമുക്ക് സാധ്യമല്ല. ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. തിരുവചനം എന്താ പറയുന്നത്? ശബത മുറുകെ പിടിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിൻ്റെ സ്തോത്രം. അപ്പോൾ അതിൻ്റെ കാരണം, ദൈവം തമ്പുരാൻ ആരാധനയ്ക്കായി അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് വേർതിരിച്ച് നൽകിയ ഒരേ ഒരു ദിവസമേ ഉള്ളൂ എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അത് ആഴ്ചവട്ടത്തിൻ്റെ 7 ദിവസമാകുന്ന ശനിയാഴ്ചയാകുന്ന വിശുദ്ധ ശബത ദിവസമാണ്. ഉൽപ്പത്തി പുസ്തകം 2 അതിൻ്റെ 1-3 വരെയുള്ള വാക്യങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 2:1-3 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ: ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും 7 ദിവസം നിവർത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായതുകൊണ്ട്, എന്ന് 7 ദിവസം നിവർത്തനായതുകൊണ്ട് ദൈവം 7 ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ദൈവത്തിൻ്റെ സ്തോത്രം. ഇത് പറയുമ്പോൾ സാധാരണ ആളുകൾ പറയാറുള്ളൊരു വാചകം ഇങ്ങനെയാണ്:
ഏത് ദിവസം ആരാധിച്ചാൽ എന്താ? ദൈവത്തെ അല്ലേ ആരാധിക്കുന്നത്? എല്ലാം ദൈവം ഉണ്ടാക്കിയ ദിവസങ്ങളല്ലേ? സാധാരണ നമ്മുടെ സമൂഹത്തിൽ പറഞ്ഞു കേൾക്കാറുള്ളതാണ്, ഏത് ദിവസം ആരാധിച്ചാൽ എന്താ? എല്ലാം ദൈവത്തെ, എല്ലാവരും ദൈവത്തെ അല്ലേ ആരാധിക്കുന്നത്? എല്ലാം ദൈവം ഉണ്ടാക്കിയ ദിവസങ്ങളല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഈ പ്രസ്താവന തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. നാം വളരെ സൂക്ഷിക്കണം, കാരണം തിരുവചനത്തെ വളച്ചൊടിച്ച് നമ്മെ തെറ്റിലേക്ക് നയിക്കുന്ന ഒരു ദുഷ്ടശക്തി ലോകത്തിലുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ എതിരാളി ഈ ലോകത്തിലുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ദിവസവും വിശുദ്ധമാണെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നില്ല. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. എല്ലാ ദിവസവും വിശുദ്ധമാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നില്ല. ദൈവം എല്ലാ ദിവസത്തെയും അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു എന്നും വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നില്ല. ദൈവം ഒരേ ഒരു ദിവസത്തെ മാത്രമേ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് ആരാധനയ്ക്കായിട്ട് നൽകിയിട്ടുള്ളൂ. അത് ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമാകുന്ന വിശുദ്ധ ശബത ദിവസമാകുന്ന ശനിയാഴ്ചയാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. സംശയമുണ്ടോ? അപ്പോൾ ഇവിടെ തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ ബാക്കിയുള്ള ആറ് ദിവസങ്ങൾ എന്തിനുള്ളതാണ്? ആരാധനയ്ക്കുള്ളതാണോ? ഒരിക്കലുമല്ല. തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, പുറപ്പാട് പുസ്തകം 20:9. പുറപ്പാട് 20:9. അപ്പം ആഴ്ചവട്ടത്തിൻ്റെ ഒരു ദിവസം ആരാധനയ്ക്കുള്ളതും ബാക്കി ദിവസങ്ങൾ എന്തിനുള്ളതാണ്? പുറപ്പാട് 20:9 ഇങ്ങനെ പറയുന്നു, 6 ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ 6 ദിവസങ്ങൾ നമുക്ക് അധ്വാനിപ്പാനായിട്ടുള്ളതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കാത്ത ജനം എല്ലാ ദിവസവും ആരാധിക്കാമെന്ന് പറയുമ്പോൾ തിരുവചനം നൽകുന്ന ഒരു മുന്നറിയിപ്പ് ഓർക്കുന്നത് നന്നായിരിക്കും. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 14:12 അതിൻ്റെ 12:12, സദൃശ്യവാക്യങ്ങൾ 14:12. ചിലപ്പോൾ ഒരു വഴി മനുഷ്യനെ ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികൾ അത്രേ. അപ്പം മനുഷ്യന് പലതും ശരിയാണ് എന്ന് തോന്നാം, പക്ഷെ വചനം പറയുന്നു അതിൻ്റെ അവസാനമോ മരണവഴികൾ അത്രേ. അപ്പം ശരി ഒന്നേ ഉള്ളൂ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. എന്തുകൊണ്ടാണ് ഈ ശബത മുറുകെ പിടിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്? കാരണം കർത്താവായ യേശു ക്രിസ്തു ശബതിൻ്റെ സൃഷ്ടാവാണ്. അപ്പം സൃഷ്ടാവിനോട് ചേർന്ന് നടക്കുമ്പോഴാണ്, അല്ലെങ്കിൽ സൃഷ്ടാവിനെ അനുസരിക്കുമ്പോഴാണ് സൃഷ്ടി അനുഗ്രഹിക്കപ്പെടുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? കർത്താവായ യേശു ക്രിസ്തു ശബതിൻ്റെ സൃഷ്ടാവാണ്, തന്നെയുമല്ല എല്ലാറ്റിൻ്റെയും സൃഷ്ടാവാണ്. അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സംശയമുണ്ടെങ്കിൽ നമുക്കൊരു വാക്യം വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 1:1-3 വാക്യങ്ങൾ. യോഹന്നാൻ 1:1-3 വാക്യങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു, സകലവും അവൻ മുഖാന്തരം ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അപ്പോൾ ഇവിടെ വചനം എന്താ പറയുന്നത്? കർത്താവിനെ വചനമായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ സകലവും സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ ചലിച്ചത് കർത്താവിൻ്റെ കരമാണെന്ന് തിരുവചനം വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് വെളിപ്പാടുകാരനായ യോഹന്നാൻ ഇപ്രകാരം രേഖപ്പെടുത്തിയത്. വെളിപ്പാട് 4:11, കർത്താവേ നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും ആകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ. എന്ന് മനസ്സിലായി? കർത്താവേ നീ സർവവും സൃഷ്ടിച്ചവനാണ് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവാണ് സകലവും സൃഷ്ടിച്ചത്. കൊലോസ്യ ലേഖനം അത് ഒന്നുകൂടെ അടിവരയിട്ട് പ്രസ്താവിക്കുന്നു. കൊലോസ്യ ലേഖനം 1:16-18 വാക്യങ്ങൾ, കൊലോസ്യർ 1:16-18 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. സകലവും അവൻ മുഖാന്തരവും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടു. അവൻ സകലത്തിനും മുമ്പേയുള്ളവൻ. താൻ സകലത്തിലും മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റവനുമാകുന്നു. എന്താ മനസ്സിലായി?
മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായിട്ട് എഴുന്നേറ്റവനായ നസറയനായ യേശു ക്രിസ്തുവാണ് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും. സിംഹാസനങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു മുഖാന്തരമാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് എന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ ശബ്ബത്തിനെ സൃഷ്ടിച്ചതും ആരാണ്? യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് വചനം ഇങ്ങനെ പറയുന്നത്, മർക്കോസിന്റെ സുവിശേഷം 2:28 മർക്കോസ് 2:28, അങ്ങനെ മനുഷ്യപുത്രൻ ശബ്ബത്തിനും കർത്താവാകുന്നു. എന്താ അതിന്റെ അർത്ഥം? അങ്ങനെ മനുഷ്യപുത്രൻ ശബ്ബത്തിനും കർത്താവാകുന്നു. Therefore the son of man is lord also of the sabbath എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ശബ്ബത്തിന്റെ സൃഷ്ടാവാകയാൽ ശബ്ബത്തിന്റെ കർത്താവാണ്. ശബ്ബത്തിനെ സൃഷ്ടിച്ചത് കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ടാണ് ശബ്ബത്ത് മുറുകെ പിടിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന് വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നത്. പൊതുവേ മനുഷ്യർക്കൊരു ചിന്തയുണ്ട്, അതായത് ശബ്ബത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ മനുഷ്യൻ പറയുന്നൊരു കാര്യമുണ്ട്, അത് യഹൂദൻ്റെയാണ്. ഈ ചിന്ത ശരിയാണോ? ശബ്ബത്ത് യഹൂദൻ്റെയാണെന്നുള്ള ഒരു ചിന്ത ഇന്ന് ലോകത്തെ മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് ശരിയാണോ എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കണം. നാം തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് ലോക ചരിത്രത്തിൻ്റെ ആദ്യത്തെ ആഴ്ചവട്ടത്തിലേക്ക് ഒന്ന് പോകാം. നമുക്കറിയാം 6 ദിവസം കൊണ്ട് ദൈവം സകലവും സൃഷ്ടിച്ചു. ലോക ചരിത്രത്തിൻ്റെ ആദ്യത്തെ ആഴ്ചവട്ടത്തിലെ 6-ാമത്തെ ദിവസത്തിലേക്ക് ഒന്ന് പോകാം. അപ്പോൾ എത്ര മനുഷ്യർ ലോകത്തിലുണ്ട്? 2 മനുഷ്യർ. ആരൊക്കെയാണവർ? ആദമും ഹവ്വയും. വേറെ മനുഷ്യർ വല്ലതും ലോകത്തിലുണ്ടോ? ഇല്ല. അപ്പം ഈ ആദമും ഹവ്വയും യഹൂദന്മാരായിരുന്നോ? ഒരിക്കലുമല്ല. നമുക്കറിയാം ആദമിനെയും ഹവ്വയെയും ഒക്കെ സൃഷ്ടിച്ച് വീണ്ടും 2000 ശേഷമാണ് ഒരു യഹൂദൻ ആദ്യമായിട്ട് ലോകത്തിലുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ലോക ചരിത്രത്തിൻ്റെ ആദ്യത്തെ ആഴ്ചവട്ടത്തിൽ ദൈവം തമ്പുരാൻ സൃഷ്ടിച്ച് ഉണ്ടാക്കിക്കൊടുത്ത ശബ്ബത്ത് അത് യഹൂദൻ്റെയാണെന്ന് പറയുവാൻ കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല. മർക്കോസിൻ്റെ സുവിശേഷം 2:27 ഇങ്ങനെ പറയുന്നു, മർക്കോസ് 2:27, പിന്നെ അവൻ അവരോട്, മനുഷ്യൻ ശബ്ബത്ത് നിമിത്തമല്ല, ശബ്ബത്ത് മനുഷ്യൻ നിമിത്തമത്രേ ഉണ്ടായത് എന്ന് പറഞ്ഞു. എന്താ മനസ്സിലായി? പിന്നെ അവൻ അവരോട്, മനുഷ്യൻ ശബ്ബത്ത് നിമിത്തമല്ല, ശബ്ബത്ത് മനുഷ്യൻ നിമിത്തമത്രേ ഉണ്ടായത്. ഇവിടെ ശബ്ബത്ത് യഹൂദൻ നിമിത്തം അത്രേ ഉണ്ടായത് എന്ന് വചനം പറയുന്നില്ല. പിന്നെ കർത്താവ് അസന്നിഗ്ധമായിട്ട് എന്താ പറഞ്ഞത്? ശബ്ബത്ത് മനുഷ്യൻ നിമിത്തം അത്രേ ഉണ്ടായത്. അപ്പോൾ യഹൂദന് കൊടുത്തതാണോ ശബ്ബത്ത്? ഒരിക്കലുമല്ല. ഒരു യഹൂദൻ ലോകത്തിലുണ്ടാകുന്നതിനും 100 മുമ്പ് ഏദനിൽ മനുഷ്യവർഗത്തിന് കൊടുത്തതാണ് ശബ്ബത്ത്. അതുകൊണ്ടാണ് ശബ്ബത്ത് മനുഷ്യൻ നിമിത്തം ഉണ്ടായതെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അപ്പോൾ മനുഷ്യൻ വായിൽ വരുന്നത് എന്തൊക്കെ വിളിച്ചു പറയുന്നു? ഇതൊക്കെ മനുഷ്യൻ്റെ പ്രകൃതമാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു ശബ്ബത്ത് മുറുകെ പിടിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇനി അഥവാ ആരെങ്കിലും പറയാണ് യഹൂദന് കൊടുത്തതൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്നാരെങ്കിലും പറയുന്നു എന്നിരിക്കട്ടെ, അങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. വിശുദ്ധ വേദപുസ്തകത്തിൽ റോമാലേഖനം 9:4-5 ഇങ്ങനെ പറയുന്നു, റോമർ അതിൻ്റെ 9:4-5 അവർ ഇസ്രായേല്യർ, യഹൂദന്മാരെ കുറിച്ച് പറയുകയാണ്, അവർ ഇസ്രായേല്യർ പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാക്തത്വങ്ങളും അവർക്കുള്ളവ, പിതാക്കന്മാരും അവർക്കുള്ളവർ തന്നെ. ഇനിയോ ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. അപ്പൊ യഹൂദന് കൊടുത്തതൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ഇല്ല? 1, പുത്രത്വമില്ല, തേജസ്സില്ല, നിയമങ്ങളില്ല, ന്യായപ്രമാണമില്ല, ആരാധനയില്ല, പിതാക്കന്മാരില്ല, വാക്തത്വങ്ങളില്ല, യേശുവുമില്ല. കാരണം ഇതെല്ലാം ആർക്ക് കൊടുത്തതാണ്? എൻ്റെ പൊന്നു സഹോദര, എന്തെല്ലാം മണ്ടത്തരങ്ങളാണ് ഇന്നത്തെ ലോകം പഠിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്. എന്നാൽ തിരുവചനം പറയുന്നു ശബ്ബത്ത് മുറുകെ പിടിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്താ കാരണം? ദൈവം തമ്പുരാൻ ആഴ്ചവട്ടത്തിൻ്റെ 7-ാം ദിവസത്തിൽ വിശ്രമിച്ചു, ആഴ്ചവട്ടത്തിൻ്റെ 7-ാം ദിവസത്തെ അനുഗ്രഹിച്ചു, ആഴ്ചവട്ടത്തിൻ്റെ 7-ാം ദിവസത്തെ ശുദ്ധീകരിച്ചു, അത് മറ്റ് ദിവസങ്ങളിൽ നിന്നും വേർതിരിച്ച് ആരാധനയ്ക്കായിട്ട് നൽകി. ബാക്കി 6 ദിവസം നമുക്ക് അധ്വാനിപ്പാനായിട്ട്
തന്നിരിക്കുകയാണ്. അപ്പോൾ യഹൂദനെ കൊടുത്തതല്ല, എല്ലാ ദിവസവും ആരാധിക്കാമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നില്ല. ആഴ്ചവട്ടത്തിൻ്റെ ഒരു ദിവസമാണ് ആരാധനയ്ക്കായിട്ട് ദൈവം നമുക്ക് വേർതിരിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ ശബത മുറുകെ പിടിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് അരുളിച്ചെയ്ത കർത്താവ് തൻ്റെ ഇഹലോകവാസകാലത്ത് ദൈവത്തിൻ്റെ ന്യായപ്രമാണമാകുന്ന 10 കൽപ്പന പൂർണ്ണമായിട്ടും അനുസരിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. തന്നെയുമല്ല കർത്താവ് ഇപ്രകാരം ഖണ്ഡിതമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ത്? മത്തായിയുടെ സുവിശേഷം 5:18 വാക്യം, മത്തായി 5:18, സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവൃത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകയില്ല. കർത്താവ് പറയുന്നു, ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയോ പുള്ളിയോ ഒരു നാളും ഒഴിഞ്ഞു പോകയില്ല. അപ്പൊ ഇന്ന് ആകാശവും ഭൂമിയും ഇവിടെ ഉള്ള സ്ഥിതിക്ക് ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് മനസ്സിലാക്കാം, 10 കൽപ്പനയിൽ നിന്നും ഒരു വള്ളിയും പുള്ളിയും പോലും ഒഴിഞ്ഞു പോയിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ, വീണ്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ, അനേകർ എന്ന് പറയാറുള്ള ഒരു വാചകം ഇങ്ങനെയാണ്. അതായത് കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നതോടുകൂടി, അല്ലെങ്കിൽ കാൽവരി ക്രൂശിൽ യേശു മരിച്ചതോടുകൂടി, 10 കൽപ്പനയാകുന്ന ന്യായപ്രമാണം ഒന്ന് മാറിപ്പോയി. ഇനി നമ്മൾ 10 കൽപ്പനയാകുന്ന ന്യായപ്രമാണം അനുസരിക്കേണ്ട എന്ന് ലോകത്തിൽ പഠിപ്പിക്കുന്നവർ ധാരാളമുണ്ട്. ഇത് ശരിയാണോ എന്ന് കൂടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതോടുകൂടെ ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്ന് പറയുന്ന കൽപ്പനയ്ക്ക് പുതിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതോടുകൂടെ ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്ന് പറയുന്ന കൽപ്പനയ്ക്ക് പുതിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഇങ്ങനെ ചോദിക്കാൻ കാരണം, ആളുകൾ പറയുന്നത് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതോടുകൂടി 10 കൽപ്പനയാകുന്ന ന്യായപ്രമാണം നീങ്ങിപ്പോയി. 1 കൽപ്പന പുതിയ നിയമത്തിലുണ്ടോ? നമുക്ക് കൊരിന്ത്യ ലേഖനത്തിലേക്ക് വരാം. 1 കൊരിന്ത്യർ 8:4 വാക്ക് ഇങ്ങനെ പറയുന്നു, 1 കൊരിന്ത്യർ 8:4, ഏക ദൈവമല്ലാതെ ദൈവമില്ല എന്ന് നാം അറിയുന്നു. അപ്പോൾ പുതിയ നിയമത്തിലും എന്താ പറയുന്നത്? ഏക ദൈവമല്ലാതെ ദൈവമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 10 കൽപ്പനയിലെ 1 കൽപ്പന എവിടെയുണ്ട്? പുതിയ നിയമത്തിലുണ്ട്. നാട്ടുകാർ പറയുന്നത് പോലെ അത് മാറിപ്പോയിട്ടില്ല. ഇനി 2 കൽപ്പന നമുക്ക് നോക്കാം. കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതോടുകൂടെ ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്, അവയെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുതെന്ന 2 കൽപ്പനയ്ക്ക് പുതിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? നോക്കാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ 1:10, 14 വാക്യം, 1 കൊരിന്ത്യർ 10:14 എന്ന് പറയുന്നു, അതുകൊണ്ട് പ്രിയന്മാരെ വിഗ്രഹാരാധന വിട്ടോടുവീൻ. അപ്പൊ 2 കൽപ്പനയും എന്ത് ചെയ്തിട്ടില്ല? പുതിയ നിയമത്തിൽ മാറ്റിയിട്ടില്ല. പുതിയ നിയമത്തിൽ വ്യക്തമായിട്ട് അത് തന്നെ ആവർത്തിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് 3 കൽപ്പനയിലേക്ക് വരാം. എന്താ 3 കൽപ്പന പറയുന്നത്? നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതോടുകൂടി നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത് എന്ന കൽപ്പനയ്ക്ക് പുതിയ നിയമത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ? അതിനെ പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കാം. മത്തായിയുടെ സുവിശേഷം 5:34-37 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. മത്തായി എഴുതിയ സുവിശേഷം 5:34-37 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നത്, യേശു ക്രിസ്തു പറയുകയാണ്, ഞാനോ നിങ്ങളോട് പറയുന്നത്, അശേഷം സത്യം ചെയ്യരുത്, സ്വർഗത്തെ കൊണ്ടരുത്, അത് ദൈവത്തിന്റെ സിംഹാസനം, ഭൂമിയെ കൊണ്ടരുത്, അത് ദൈവത്തിന്റെ പാദപീഠം, യെരുശലേമിനെ കൊണ്ടരുത്, അത് മഹാരാജാവിന്റെ നഗരം, നിന്റെ തലയെ കൊണ്ടരുത്, ഒരു രോമവും കറുപ്പിപ്പാനോ വെളുപ്പിപ്പാനോ നിനക്ക് കഴിയത്തില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ, ഇതിൽ അധികമായത് ദുഷ്ടനിൽ നിന്നും വരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലായി കാണും, 3 കൽപ്പനയും പുതിയ നിയമത്തിൽ മാറ്റം വന്നിട്ടില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അടുത്ത ചോദ്യം, കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതോടുകൂടെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന പ്രമാണത്തിന് പുതിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? എഫേസ്യലേഖനം 6:10 അതിൻ്റെ 1 വാക്യം ഇങ്ങനെ പറയുന്നു, പുതിയ നിയമത്തിൽ എഫേസ്യർ 6:1, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ. ദൈവത്തിൻ്റെ സ്തോത്രം. അപ്പോൾ എന്ത് പറയുന്നു? അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്ന പ്രമാണത്തിന് പുതിയ നിയമത്തിലും എന്ത് വന്നിട്ടില്ല? മാറ്റം വന്നിട്ടില്ല. അടുത്ത ചോദ്യം, കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതോടുകൂടെ
കൊല ചെയ്യരുത് എന്ന് പറയുന്ന പ്രമാണത്തിന് പുതിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഒന്ന് യോഹന്നാൻ 3:15 അതിന്റെ 15-ാമത്തെ വാക്യം വായിക്കാം. 1 യോഹന്നാൻ 3:15 അവിടെ ഇങ്ങനെ വായിക്കുന്നു, സഹോദരനെ പകയ്ക്കുന്നവനെല്ലാം കൊലപാതകനാകുന്നു. അപ്പോൾ പുതിയ നിയമത്തിൽ എന്തോ മാറിയിട്ടില്ല, കൊല ചെയ്യരുത് എന്നുള്ള പ്രമാണം പുതിയ നിയമത്തിൽ മാറ്റം വന്നിട്ടില്ല. 1 യോഹന്നാൻ 3:15 പറയുന്നു, സഹോദരനെ പകയ്ക്കുന്നവനെല്ലാം കൊലപാതകനാകുന്നു. വീണ്ടും അടുത്ത ചോദ്യം, കർത്താവായ യേശുക്രിസ്തു കാൽവരിക്കുരിശിൽ മരിച്ചതോടുകൂടെ വ്യഭിചാരം ചെയ്യരുത് എന്ന പ്രമാണത്തിന് പുതിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? നോക്കാം മത്തായിയുടെ സുവിശേഷം 5:28 വാക്യം. മത്തായി 5:28, ഞാനോ നിങ്ങളോട് പറയുന്നത്, യേശു പറയുകയാണ്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോടെ വ്യഭിചാരം ചെയ്തു പോയി. അങ്ങനെയാണെങ്കിൽ 7-ാമത്തെ കൽപ്പനയ്ക്ക് പുതിയ നിയമത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അടുത്ത ചോദ്യം, കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചതോടുകൂടെ മോഷ്ടിക്കരുത് എന്ന കൽപ്പനയ്ക്ക് പുതിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? നോക്കാം FS ലേഖനം 4:28 വാക്യം. FS 4:22 എന്ന് പറയുന്നു, കള്ളൻ ഇനി കക്കാതെ മുട്ടുള്ളവന് ദാനം ചെയ്യുവാൻ ഉണ്ടാകേണ്ടതിന് കൈകൊണ്ട് അധ്വാനിച്ച് നല്ലത് പ്രവർത്തിക്കുക അത്രേ വേണ്ടത്. അപ്പോൾ മോഷ്ടിക്കരുത് എന്ന പ്രമാണത്തിന് പുതിയ നിയമത്തിലും എന്ത് വന്നിട്ടില്ല? മാറ്റം വന്നിട്ടില്ല. അടുത്ത ചോദ്യം, കള്ളസാക്ഷ്യം പറയരുത് എന്ന പ്രമാണത്തിന് കർത്താവായ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതുകൊണ്ട് പുതിയ നിയമത്തിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ? നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 5:11 വിട്ടിരുന്നു വായിക്കുമ്പോൾ അവിടെ അനന്യാസും സഫീറയും അപ്പോസ്തലന്മാരുടെ മുമ്പാകെ കള്ളസാക്ഷ്യം പറഞ്ഞതിന്റെ ഫലമായി അവിടെ മരിച്ചു വീണു എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, കള്ളസത്യം ചെയ്യരുത് എന്ന പ്രമാണത്തിന് പുതിയ നിയമത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അടുത്ത ചോദ്യം, കർത്താവായ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതുകൊണ്ട് മോഹിക്കരുത് എന്ന് പറയുന്ന പ്രമാണത്തിന് പുതിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 10:1-6 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു, എല്ലാവരും സമുദ്രത്തൂടെ കടന്നു, എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു, എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു, അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നുള്ളവർ കുടിച്ചത് ആ പാറ ക്രിസ്തുവായിരുന്നു, എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അടുത്ത വാക്ക് ശ്രദ്ധിക്കുക, ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു, അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികളാകാതിരിക്കേണ്ടതിന് തന്നെ. അപ്പൊ 10-ാമത്തെ പ്രമാണത്തിനും പുതിയ നിയമത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. അങ്ങനെയാണെന്ന് ചോദിക്കട്ടെ, 4-ാമത്തെ പ്രമാണമാകുന്ന വിശുദ്ധ ശബദിന് കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ട് പുതിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? വിശുദ്ധ വേദപുസ്തകത്തിലെ 66 പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചാലും അവിടെ എങ്ങും കർത്താവോ ശിഷ്യന്മാരോ പറഞ്ഞില്ല, യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം നിങ്ങൾ ശബദ് മാറ്റി വേറൊരു ദിവസം ആരാധിക്കണമെന്ന് തിരുവചനത്തിലെങ്ങും ഒരു ഒറ്റ വാക്യത്തിൽ പോലും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. കർത്താവ് പഠിപ്പിച്ചില്ല, അപ്പോസ്തലന്മാർ പഠിപ്പിച്ചിട്ടില്ല. പിന്നെയോ കർത്താവും അപ്പോസ്തലന്മാരും അതനുസരിച്ച് മാതൃക കാണിച്ചു. ലൂക്കോസ് 4:16 യേശു മാതൃക കാണിച്ചു. എന്ത്? അവൻ വളർന്ന നസ്രയത്തിൽ വന്നു, ശബദിൽ തൻ്റെ പതിവ് പോലെ ദൈവാലയത്തിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റിരുന്നു. യേശുവിൻ്റെ മാതൃക പതിവായിട്ട് ശബദിൽ ആരാധിക്കുന്ന മാതൃക. അപ്പോസ്തലന്മാരുടെ മാതൃക എന്തായിരുന്നു? അപ്പോസ്തലപ്രവൃത്തികൾ 17:2 ഇങ്ങനെ പറയുന്നു, അപ്പോസ്തലപ്രവൃത്തികൾ 17:2, പൗലോസ് പതിവ് പോലെ അവരുടെ അടുക്കൽ ചെന്ന് 3 ശബദിൽ തിരുവെഴുത്തുകളെ ആധാരമാക്കി അവരോട് വാദിച്ചു. അപ്പോൾ യേശുവും അപ്പോസ്തലന്മാരും ഒക്കെ ശബദ് ലംഘിക്കുകയല്ല, പിന്നെയോ ശബദ് അനുസരിച്ച് നമുക്ക് മാതൃക കാണിച്ചു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇതിൽ നിന്നൊരു കാര്യം വളരെ വ്യക്തമാണ്, അതായത് ദൈവകൽപ്പന അനുസരിക്കേണ്ട എന്ന് ആരെങ്കിലും നമ്മെ പഠിപ്പിക്കുന്നു എങ്കിൽ അത് ഏദൻ തോട്ടത്തിൽ ആദമിനെയും ഹവ്വയെയും തെറ്റിച്ച ദുഷ്ട പിശാചിൻ്റെ തന്ത്രമാണെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വചനം പറയുന്നു, ശബദ മുറുകെ പിടിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമുക്കൊരു നല്ല തീരുമാനമെടുക്കാം. നാട്ടുകാർ പറയുന്നത് കേട്ടനുസരിക്കാനല്ല, പിന്നെയോ തമ്പുരാൻ്റെ വചനം എന്ത് പറയുന്നുവോ അതനുസരിക്കുവാൻ നമുക്ക് നല്ല തീരുമാനമെടുക്കാം. ശബദ മുറുകെ പിടിക്കുന്ന ഭാഗ്യവാൻ, അവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ വചനം വാഗ്ദത്തം ചെയ്യുന്നു. അതുകൊണ്ട് ഈ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. എത്ര പേർ തീരുമാനമെടുക്കും? ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും
നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ ദൈവത്തിൻ്റെ സ്ഥലം വെച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല ദിവസത്തിനായി നന്ദിയോടെ സ്തോത്രം. ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായി നന്ദിയോടെ സ്തോത്രം കർത്താവേ. ലോകം പലപ്പോഴും കള്ളത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ, തെറ്റിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം എന്തു പറയുന്നു എന്ന് ആമേൻ കർത്താവേ അടിയങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല നിലത്ത വീണ വിത്ത് പോലെ ഇത് ദൈവമേ അനേകരുടെ ഹൃദയങ്ങളുടെ നല്ല നിലത്ത വീണ് അത് നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ കർത്താവ് സഹായിക്കണമേ. രോഗികളായി ഭാരപ്പെടുന്നവർ, കഷ്ടതയിലും പ്രയാസങ്ങളിരിക്കുന്നവർ, കടഭാരങ്ങൾ അനുഭവിക്കുന്നവർ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, കർത്താവേ അനേക വിഷയങ്ങളുടെ മുഖത്ത് നീറുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ടല്ലോ, അവരെല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കണമേ, എല്ലാ നന്മകളാലും പ്രിയ മക്കളെ നിറയ്ക്കണമേ. നല്ല തീരുമാനത്തോടെ യേശുവിന് വേണ്ടി സമർപ്പിക്കുവാൻ അനേകരെ ഒരുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ. ആമേൻ. ദൈവമായി കർത്താവ് നമ്മെ എല്ലാം അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലൂടെയുള്ള ഈ സംപ്രേഷണം കേൾക്കുവാനായിട്ട് മറക്കരുത്. മറ്റുള്ളവരോട് പറയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ അറിയിക്കുവാനായിട്ട് മറക്കരുത്. നമുക്ക് എല്ലാവർക്കും കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായി കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത്, ഞങ്ങളുടെ കൈവശം കഴിഞ്ഞ നാളുകളിൽ ജയ്ഹിന്ദ് ചാനലിൽ സംപ്രേഷണം ചെയ്ത വിവിധ പ്രസംഗങ്ങളുടെ DVDകൾ ഉണ്ട്. ഇതാ ഒരു DVD രക്ഷപ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം. നമുക്കെല്ലാം അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ധാരാളം കാര്യങ്ങൾ ഈ DVDക്കകത്തുണ്ട്. എങ്ങനെ ഒരു വ്യക്തിക്ക് രക്ഷപ്രാപിക്കുവാനായിട്ട് സാധിക്കും, ഏകദേശം 15 പ്രസംഗങ്ങൾ ഇതിനകത്തുണ്ട്. നിങ്ങൾക്കിത് പ്രയോജനപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ആരാധന എന്നുള്ള ഒരു DVD. എന്തുകൊണ്ട് നാം ദൈവത്തെ ആരാധിക്കണം? വ്യവസ്ഥ പ്രകാരമുള്ള ആരാധന, ബുദ്ധിയുള്ള ആരാധന, എവിടെ ആരാധിക്കണം, എങ്ങനെ ആരാധിക്കണം, എന്ന് ആരാധിക്കണം, ഇങ്ങനെ ആരാധനയെപ്പറ്റി എല്ലാം അടങ്ങിയ DVDയാണ്. ഇതുകൂടാതെ മറ്റ് DVDകളും ഞങ്ങളുടെ കൈവശമുണ്ട്. കർത്താവിൻ്റെ 2 വരവ്, ന്യായവിധി, മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ, ദൈവരാജ്യം അവകാശമാക്കാത്തവർ, ആത്മാവിൻ്റെ ഫലം, ഇങ്ങനെ 8 DVDകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നുവെങ്കിൽ ഇത് നിങ്ങൾക്ക് അയച്ചു തരുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഫോൺ നമ്പരും ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് കൂടുതൽ ദൈവവചനം പഠിക്കുവാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.